ഹായ്, വെൽക്കം ടു ജി ഹോം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല, കാര്യത്തിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി ഞാൻ മൈദയും ഗോതമ്പ് പൊടി ഒരേ അളവിലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നര കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മിക്സിയിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 10 വറ്റൽമുളക് ഇട്ടിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ മൈദ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ എടുത്താൽ മതി. ഞാൻ അതുകൊണ്ട് ഒന്നിൻ്റെ കണക്ക് പറയുന്നില്ല. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കരിഞ്ജീരകം, കറുത്ത ജീരകമില്ലേ അത്, പിന്നെ വെളുത്ത എള്ള്, പിന്നെ കുറച്ച് ഒരു സ്പൂണിൽ ജീരകം, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തി എടുത്തിട്ട് ഇതുപോലെ കയ്യിലിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചിട്ട് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിരുമ്മിയാൽ മാത്രമേ അതിൻ്റെ മണവും രുചിയും നന്നായിട്ട് ഇറങ്ങുള്ളൂ. അതിനുവേണ്ടി ആ കസൂരി മേത്തി ഏത് ഫുഡിലിടുമ്പോൾ ഒന്ന് കയ്യിൽ വെച്ച് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് കുഴച്ചിട്ട് നന്നായി എല്ലാം മസാലയും ഉപ്പും നെയ്യും എല്ലാം ഈ മാവിൽ മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് മാവ് വഴറ്റുന്ന രൂപത്തിൽ കുഴച്ചെടുക്കാം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികളെല്ലാം നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ സമയമല്ലേ, കുട്ടികൾക്ക് ഇടയ്ക്കിടെ എന്തെങ്കിലുമെല്ലാം പൊരിക്കാനൊക്കെ ആവശ്യമായിട്ട് വരും. അതിന് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയാൽ നല്ലതല്ലേ. അപ്പോൾ ഇത് നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് പരത്തിയിട്ട് ഡയമണ്ട് കട്ടിലോ ഏതാകൃതിയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ മുറിച്ചെടുത്തിട്ട് വറുത്ത് പോരാം. കണ്ടില്ലേ? ഇനി കുറച്ച് മൈദ പൊടി വിതറി കൊടുത്തിട്ട് നന്നായി വളരെ നേർമയായിട്ട് വേണം പരത്തിയെടുക്കാൻ. തിക്കായിട്ട് പരത്തിയെടുത്താൽ അത് മുരിഞ്ഞ് വരുമ്പോൾ ക്രിസ്പി ആയിട്ട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വളരെ നേർപ്പിച്ച് വേണം ഇത് പരത്തിയെടുക്കാൻ. ഇതുപോലെ പരത്തി ഏത് ആകൃതിയായ ഇഷ്ടം അതുപോലെ മുറിച്ചെടുത്തിട്ട് എണ്ണ ചൂടാകുമ്പോൾ വറുത്തെടുക്കാം. എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ? കുട്ടികൾക്ക് ചായക്കൊക്കെ പാത്രത്തിലിട്ടു കൊടുക്കാൻ, ചെറിയ കരിയുന്ന മക്കളെല്ലാം ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റിലെല്ലാം ഇട്ട് കൊടുത്താൽ അവർ സന്തോഷം. കുട്ടികൾക്കെല്ലാം ക്രിസ്പി ആയിട്ടുള്ള ഐറ്റം കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വറുത്ത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം പരത്തി കട്ട് ചെയ്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കാം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്പൈസി ഡയമണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വലിയ എരിവൊന്നും അങ്ങനെ ഇഷ്ടമില്ല. അതിനനുസരിച്ചിട്ട് ഞാനെടുത്ത മൈദയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഞാൻ എരിവൊക്കെ ഇട്ടത്. നന്നായിട്ട് പൊട്ടുന്നുണ്ട് കയ്യിൽ വെച്ച് പൊട്ടിക്കുമ്പോൾ. എല്ലാവർക്കും താങ്ക് യു. അടുത്ത ഒരു നല്ല റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാഹ് കാണാം.